ഇന്ന് ലോക വനിതാ ദിനം. വനിതാ ദിനം ആഘോഷിക്കുന്നതിൻ്റെ പ്രാധാന്യം എന്തെല്ലാമാണ്? ഓരോ വനിതാ ദിനങ്ങളും ആഘോഷിക്കപ്പെടുമ്പോൾ നാം മുന്നോട്ട് വെക്കേണ്ടുന്ന ലക്ഷ്യങ്ങൾ എന്തെല്ലാമാണ് അന്വേഷിക്കുകയാണ് MES ജനോസ്. ഏവർക്കും ചോദിച്ചറിയാൻ പരിപാടിയിലേക്ക് സ്വാഗതം. വുമൻസ് ഡേന്റെ ഒരു പ്രാധാന്യം എന്താണ്? നമ്മളൊരു ഡേ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണ്, അവർക്കൊരു സന്തോഷം, നമ്മളൊരു വുമൻസിന് സന്തോഷമാണ്. ആ നമുക്കൊരു ഇമ്പോർട്ടൻസ് ആയിട്ട് ഒരു ഡേ എങ്കിലും തരുന്നുണ്ട്. ഇപ്പോൾ ഹോം മേക്കേഴ്സ് ആണെങ്കിലും, ഹോം മേക്കേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മളെ ബാക്ക് ബോൺ ആണ്. നമ്മൾ ഏതൊരു പുരുഷൻ്റെ ജീവിതത്തിലായിക്കഴിഞ്ഞാലും ഏതൊരു വ്യക്തിൻ്റെ ജീവിതത്തിലായിക്കഴിഞ്ഞാലും വുമൻ ആണല്ലോ അവരെ ജനിപ്പിക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് വളരെ അധികമാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മളൊരു ഡേ സെലിബ്രേറ്റ് ചെയ്യണമെന്ന് മാത്രമേ എൻ്റെ ചിന്തയിലുള്ളു. നമുക്ക് ആവശ്യം പെർമനൻ്റ് ആയിട്ടുള്ള ചേഞ്ചുകളാണ്, ഈക്വാലിറ്റി. അല്ലാതെ ഇന്നൊരു ദിവസം ഒരുപാട് പരിപാടി നടത്തുന്നു, അങ്ങനത്തെ പ്രഹസനങ്ങളോട് എനിക്ക് തീരെ യോജിപ്പില്ല. ഇതിപ്പോ എന്താ, ഗേൾസിന് മാത്രമേ എല്ലാ ദിവസവും വിമൻസ് റെസ്പെക്ട് ചെയ്താൽ മതി, അത്ര മതി. അല്ലാണ്ട് ഒരു ദിവസമായിട്ട് ആഘോഷിക്കണമെന്ന് എൻ്റെ അഭിപ്രായത്തിലില്ല. ആഘോഷിച്ച് നല്ലതാണ്, പക്ഷെ ആഘോഷിച്ചിട്ട് പ്രത്യേകിച്ചൊന്നും ഇല്ല. എല്ലാ ദിവസവും എല്ലാ വുമൻസിനും റെസ്പെക്ട് ചെയ്താൽ മതി. എന്തിനാണ് വുമൻസിനെ ആഘോഷിക്കുന്നത്? സത്യം പറഞ്ഞാൽ എനിക്കറിയാൻ പാടത്തില്ല എന്തിനാണെന്നൊന്നും ആഘോഷിക്കണമെന്ന്. പക്ഷേ ഒരു രസമല്ലേ ആഘോഷിക്കണത്, ഞങ്ങൾക്കായിക്കൊരു ഡേ, ഞങ്ങൾക്ക് വേണ്ടിയിട്ടൊരു ഡേ. വുമൻസ് ഡേ എന്ന് പറയുമ്പോൾ ഇപ്പം നമ്മുടെ സൊസൈറ്റിയിൽ പറയുമ്പോൾ വുമൻസിന് ഒരു അടിച്ചമർത്തപ്പെട്ട പോലെയാണ് പൊതുവേ കണക്കാക്കണത്. അപ്പൊ അതിനൊക്കെ വേണ്ടിയിട്ട് നമ്മള് അതിന്നൊരു വ്യത്യസ്തമായിട്ട് വുമൻസിന് വേണ്ടിയിട്ട് മാത്രം ഒരു ഡേ ആവുമ്പോ അന്നെങ്കിലും നമുക്ക് കുറച്ചും കൂടി ഒരു പ്രയോറിറ്റി കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. എന്തിനാണ് വുമൻസ് ഡേ ആഘോഷിക്കുന്നത്? വുമൻസ് ഡേ വെച്ചാൽ പെണ്ണുങ്ങൾക്ക് എത്ര വലിയ ധൈര്യം ഉണ്ടോ എന്നുള്ളതും, പിന്നെ പെണ്ണിന് എത്ര പ്രാധാന്യമാണ് ഈ ഓരോരുത്തരും കൊടുക്കണതെന്നും മനസ്സിലാക്കാനൊരു ദിവസം. സമൂഹത്തിന് എല്ലാ ബുദ്ധിമുട്ടും അറിയണം, പെണ്ണിന് എന്തൊക്കെ അനുഭവിക്കുന്നുണ്ട് എന്നും ആൾക്കാർ അറിയണം. ഒരിക്കലും അല്ല, വി ഷുഡ് ബി സെലിബ്രേറ്റഡ് എവ്രി ഡേ. ഒരു ദിവസത്തെ ആഘോഷത്തിൽ മാത്രം അത് ഒതുങ്ങരുത്. ആ ദിവസം മാത്രം ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനും പുറത്തു പോകാനൊക്കെ ഉള്ള ഒരു സ്വാതന്ത്ര്യമായിട്ട് ഒരു ഡേയിൽ മാത്രം ഒതുങ്ങേണ്ടതൊന്നല്ല വുമൻസ് ഡേ എന്നൊക്കെ പറയുന്നത്. അത് എന്നും എല്ലാവർക്കും ഉള്ള ഫ്രീഡം അല്ലേ, അതിന് ഈ ഒരു ദിവസത്തിലേക്ക് മാത്രമായിട്ട് എന്തിനാണ് ചുരുക്കുന്നത്? ഒരു ഓപ്പർച്യൂണിറ്റി എല്ലാ ദിവസവും വിമൻസിന് കൊടുക്കണം. ഒരു ദിവസം മാത്രം ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കുക, അല്ലെങ്കിൽ ഒരു ദിവസം മാത്രം ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നതിലൂടെ ഒരു വുമൻസ് ഡേ സെലിബ്രേഷൻ നടക്കും? ഒരിക്കലും ഇല്ല. വിമൻസ് ഡേ എന്ന് പറയുന്നത് ഡെയിലി വിമൻസ് ഡേ ആണല്ലോ. വിമൻസ് മാത്രമല്ല, ഡെയിലി വിമൻസ് ഡേ എന്ന് പറഞ്ഞാൽ എന്താ, ഇതുവരെ പ്രിവിലേജ് കിട്ടാതെ അടിച്ചമർത്തപ്പെട്ട വിമനെ ഒന്ന് സെലിബ്രേറ്റ് ചെയ്യുക, അവരിതുവരെ ചെയ്ത് റെക്കഗ്നൈസ് ചെയ്യാത്ത കാര്യങ്ങളെ ഒന്ന് സെലിബ്രേറ്റ് ചെയ്യാന്നുള്ളത് മാത്രമാണ് ഈ ഒരു ദിവസം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഇന്ന് മാത്രമല്ലല്ലോ ഒരു സ്ത്രീ സ്ത്രീയാവുന്നത്. എനിക്കൊരു വുമൻസ് ഡേ സെലിബ്രേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. വുമൻസ് എന്നും സൊസൈറ്റിയിൽ എന്താ പുരുഷന്മാരെ പോലെ തന്നെ അവരുടേതായ ഈക്വൽ ഓപ്പർച്യൂണിറ്റീസും അതുപോലെ തന്നെ റൈറ്റ്സ് ഒക്കെ കിട്ടേണ്ട ആളുകളാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഒരു ഡേൻ്റെ ആവശ്യമില്ല, എല്ലാ ഡേയും സ്ത്രീകൾക്ക് സെലിബ്രേഷൻ തന്നെയാണ്. സ്ത്രീകൾ എപ്പോഴും എല്ലായിടത്തും ഒതുങ്ങിക്കൂടാതെ എല്ലായിടത്തും പ്രസൻസ് വേണം സ്ത്രീകളുടെ. അപ്പോൾ എന്നും സ്ത്രീകളെ എല്ലാത്തിലും മുൻപന്തിയിലാവണം. ജീവിതം തന്നെ ആഘോഷിക്കപ്പെടുന്ന സംഗതിയാണ്. അതിൽ നമ്മളൊരു പ്രത്യേക ദിവസം അലോട്ട് ചെയ്യുമ്പോൾ നമ്മൾ ആ ദിവസത്തേക്ക് ഏത് വിഭാഗമാണോ അവരെ നമ്മൾ ലിമിറ്റ് ചെയ്യാണ് ചെയ്യുന്നത് ശരിക്കും. അപ്പോൾ വുമൻസ് ഡേ അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഒരു മെൻസ് ഡേ ഉണ്ടായാൽ പോലും ചെയ്യേണ്ടത് ഈക്വലായിട്ട് രണ്ട് വിഭാഗങ്ങൾക്കും ഒരുപോലെ ജീവിതം ആഘോഷിക്കാനുള്ള അവസരങ്ങൾ രണ്ടു കൂട്ടരും ചേർന്ന് ഒരുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. വുമൻസ് ഡേ സെലിബ്രേഷൻ ഇവിടെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ കുറേ അധ്യാപകരൊക്കെ ഉണ്ട്, നമുക്ക് അവരോട് ചോദിക്കാം. ടീച്ചറെ, എന്താണ് വുമൻസ് ഡേൻ്റെ ഒരു പ്രാധാന്യം? വുമൻസ് ഡേൻ്റെ പ്രാധാന്യം എന്ന് ചോദിച്ചാൽ, നമ്മളിപ്പം കറന്റ്ലി നടന്നുകൊണ്ടിരിക്കുന്ന സബ്ജക്റ്റ് ആണ് എല്ലാവർക്കും ഈക്വാലിറ്റി വരണം എന്നുള്ളത്. അപ്പം അതിന് വേണ്ടിയിട്ടും പിന്നെ പാരമ്പര്യമായിട്ട് ഇങ്ങനെ വിശ്വസിച്ച് വരുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, വുമൻസിന് കുറച്ചുകൂടെ പ്രയോറിറ്റി കൊടുക്കണം എന്നുള്ളതൊക്കെ. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ ഡേ വുമൻസിന് കൊടുക്കുന്നു എന്നുള്ള ആ ഒരു ഇതിലാണ്. തീർച്ചയായും നമ്മൾ എന്നും സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്, പക്ഷേ നമ്മൾ സ്ത്രീകൾക്ക് ഈ സമൂഹത്തിൽ കൊടുക്കുന്ന ഒരു പ്രാധാന്യം അത് പുരുഷന്മാരും സ്ത്രീകളും ഒരുപോലെ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അതിനും വേണ്ടി നമ്മൾ എന്താണ് ഒരു ദിവസം അവരെ നമ്മൾ ഒരിക്കലും അടിച്ചമർത്തലോ അകറ്റി നിർത്തലോ എന്നതിൽ ഉപരി അവരെ പൊതുസമൂഹം എന്താണ് ഒരുപോലെ സ്ത്രീകളും പുരുഷന്മാരും അവരെ അംഗീകരിക്കുന്നുണ്ട്, അവർക്കായി ഒരു ദിവസം ഒരുക്കുന്നുണ്ട് എന്ന ലെവലിൽ നമുക്ക് എന്താ ഈ വുമൻസ് ഡേനെ കാണാവുന്നതാണ്. വുമൻസിന്റെ പ്രാധാന്യം എന്തായാലും നമ്മൾ സമൂഹത്തിൽ അറിയേണ്ടതാണ്. എനിക്കറിയില്ല, എനിക്കറിയില്ല, സോറി. നമ്മുടെ ചേച്ചിമാരൊക്കെ ഇവിടെ ഉണ്ട്. ചേച്ചി, ഒരു ദിവസം മാത്രം ആഘോഷിക്കണ്ടാണോ ശരിക്കും ഒരു സ്ത്രീകളുടെ ജീവിതം അല്ലെങ്കിൽ സ്ത്രീ ജീവിതം എന്ന് പറഞ്ഞു? എല്ലാ ദിവസവും ആഘോഷിക്കണം, ഒരുപാട് കാലം അങ്ങനെ ആഘോഷിക്കും. ഞങ്ങൾക്കും ഒരു ആളുകളുടെ ഞങ്ങൾക്കൊരു സ്ഥാനമുണ്ട്. ആ ഞങ്ങൾക്ക് അപ്പൊ ഒരു ഡേ ആയിട്ട്
അങ്ങനെ ആചരിച്ചു വരും. എന്തിനാണ് വുമൺസിനെ ആഘോഷിക്കുന്നത്? സ്ത്രീകൾ എപ്പോഴും മാറ്റി നിർത്തപ്പെടുന്ന ഒരു സമൂഹമാണ്. അപ്പൊ സ്ത്രീകൾക്ക് എല്ലാത്തിനും മുന്നോട്ട് വരാന്. ഒരു ദിവസത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ടതല്ല വനിതാ ദിനം. സുസ്ഥിരമായ മാറ്റമാണ് സ്ത്രീകൾ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടിയുള്ള പുതിയ പുതിയ ആശയങ്ങൾ ഉടലെടുക്കുന്നതായിരിക്കണം ഓരോ വനിതാ ദിനങ്ങളും.